ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. ഗുരുവിന്റെ സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശരാഗേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുഗതാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംസ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാപി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് ജയ ഗുരുരാജ് കി ജയ. ഗുരു പ്രേമാനന്ദേ ഹരി ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 29-ാം അധ്യായം ശ്ലോകം 46. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാനാത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേഗേ ചാപരനിഷ്ഠിതാം. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാനാത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേദേ അവിടെ ഒരു ചെറിയ തെറ്റുണ്ട്. വേദേച്ഛാപരിനിഷ്ഠിതം. രണ്ട് സ്ഥലങ്ങളിൽ ചെറിയ പ്രശ്നമുണ്ട്. ഇവിടെ യഥാ യസ്യ എന്നാണ് വേണ്ടത്, ഇവിടെ യമ എന്നാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് അങ്ങനെ വന്നതെന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ ഇവിടെ കാണാം നമുക്ക്. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതിം ലോകേ
വേദേ ച പരിനിഷ്ഠിതാം. അപ്പൊ ഇവിടെ വേദേ എന്നാണ് വേണ്ടത്, ഇവിടെ വേഗ എന്ന് കൊടുത്തിരിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ഫസ്റ്റ് ലൈനിൽ ചെറിയ തെറ്റിട്ട് യസ്യ എന്നാണ് വേണ്ടത് കേട്ടാ. ആരാൻ എന്നുള്ളതിന് യസ്യ യമ അല്ല. ഓക്കെ, അത് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതീം ലോകേ വേദേ ച പരനിഷ്ഠിതാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതീം ലോകേ വേദേ ച പരനിഷ്ഠിതാം. യസ്യാനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതീം ലോകേ വേദേ ച പരനിഷ്ഠിതാം. അവിടെ പരാന്നാണോ പ്രഭുജി അതോ പരീന്നാണോ? ഏതാണ് അവസാനം വേദേച്ച പരനിഷ്ഠിതാണോ അതോ പരിനിഷ്ഠിതാണോ? ഓക്കെ, പരിനിഷ്ഠിതാം. പരിനിഷ്ഠിതാം, അവിടെയും ചെറിയൊരു തെറ്റല്ലേ. അതെ, ഓക്കെ. യഥാ യസ്യനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതീം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. ഓക്കെ, വേറെ 2-3 പേര് ചൊല്ലിക്കോളൂ, പിന്നീട് നമുക്ക് വേറെ ശ്ലോകങ്ങൾ എടുക്കാം. അപ്പൊ ഇനി പുതിയതായിട്ട് ജോയിൻ ചെയ്തവര് അത് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഓക്കെ. മാലതി ദസ്മതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാനാത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാനാത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാനുഗൃഹ്ണാതി ഭഗവാനാത്മഭാവിതഃ സജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
യഥാ യസ്യാനുഗ്രഹണാദി ഭഗവാനാത്മഭാവിതഃ സാ ജഹാതി മതീം ലോകേ വേഗേ ച പരിനിഷ്ഠിതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. हरे कृष्णा प्रभु जी। ചൊല്ലുന്നു. ओम नमो भगवते वासुदेवाय। यथा यमुना गृह्णाति भगवानात्मभाविताः स जहाति मतीं लोके वेगे च निष्ठितां। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വിജയദേവിദാസ് മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. प्रभु जी। ओम ചൊല്ലുന്നു. नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवानात्मभाविदः स जहाति मतिं लोके वेदे च परिनिष्ठिताम्. हरे कृष्ण. ഹരേ കൃഷ്ണ. രതി മാതാജി ചൊല്ലുന്നു. രതിയാ ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലുന്നു. ओम नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवानात्मभावितः स जहाति मतिं लोके वेगे च परिनिष्ठिताम्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ശാരദാ ശുഭസ്മൃതിദാസ് മാതാജി ചൊല്ലുന്നു. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवन्नात्मभावितः स जहाति मदीं लोकं वेदे च परिनिष्ठिताम्. हरे कृष्ण. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലുന്നു. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवानात्मभावितः स जहाति मदीं लोके वेगे च परनिष्ठिताम्. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലുന്നു. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवानात्मभावितः स जहाति मदीं लोके वेदे च परिनिष्ठिताम्. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. സാവിത്രി ഉപശ്രീ ദേവദാസ് മാതാജി ചൊല്ലുന്നു. हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवानात्मभावितः स जहाति मतिं लोके वेदे च परिनिष्ठिताम्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭു ജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യഥാ യസ്യാൻ ഗൃഹ്ണാതി ഭഗവാനാത്മഭാവിതഃ സ ജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। यदा यमनुगृह्णाति भगवानात्मभावितः स जहाति मतिं लोके वेदे च परनिष्ठिताम्. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലുന്നു. हरे कृष्ण प्रभु जी। ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवानात्मभावितः स जहाति मतिं लोके वेदे च परिनिष्ठिताम्. हरे कृष्ण. ഹരേ കൃഷ്ണ. താനുപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി हरे कृष्णा प्रभु जी। ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय। यथा यमनुगृह्णाति भगवान् आत्मभावितः स जहाति मदीं लोके वेगे च परनिष्ठिताम्. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवानात्मभावितः स जहाति मतिं लोके वेदे च परिनिष्ठिताम्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ हरे കൃഷ്ണ. कृष्णा प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। यदा यस्यानुगृह्णाति भगवानात्मभावितः स जहाति मतिं लोके वेदे च परिनिष्ठिताम्. हरे कृष्णा. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. 3-4 ദിവസമായി ഗുരുവായൂർ പോയിരിക്കുകയായിരുന്നു പ്രഭുജി, അതാ കാണാൻ. ഹരേ കൃഷ്ണ. ഹരി ഓക്കെ.
ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ യഥാ യമസ് യഥാ യഥാ യസ്യനുഗ്രഹണാദി ഭഗവാനാത്മഭാവിതഃ സ ജഹാതി മതിൽ ലോകേ വേഗേ ച പരനിഷ്ഠിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് നമുക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വ്യർത്ഥമുണ്ടാകാത്ത നോക്കാം. യഥാ എപ്പോൾ യസ്യ ആരാൽ അനുഗ്രഹണാദി അകാരണമായ കാരുണ്യത്താലുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ പരമദിവ്യപുരുഷനായ ഭഗവാൻ ആത്മഭാവിത ഒരു ഭക്തനാൽ ബോധ്യമാക്കപ്പെടുന്ന സഹ അങ്ങനെയുള്ളൊരു ഭക്തൻ ജഹാദി ഉപേക്ഷിക്കുന്നു മതി അവബോധം ലോകെ ഭൗതിക ലോകത്തിൽ വേദേ വൈദിക ചടങ്ങുകൾ ശാവും പരിനിഷ്ഠിതാം ഉറപ്പിക്കപ്പെടുന്നു. വിവർത്തനം ഭാവാർത്ഥം സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ഒരു വ്യക്തി ഭക്തിയുത സേവനത്തിൽ മുഴുകുമ്പോൾ ഭഗവാൻ തന്റെ അകാരണമായ കാരുണ്യത്താൽ അവനെ അനുഗ്രഹിക്കും. ആ സമയത്ത് ഉണർത്തപ്പെടുന്ന ഭക്തൻ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും വേദങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ആചാരപരമായ അനുഷ്ഠാനങ്ങളും വർജിക്കും. ഭാവാർത്ഥം സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ജ്ഞാനികൾക്ക് പരമദിവ്യപുരുഷനായ ഭഗവാനെ വ്യവച്ഛേദിച്ചറിയുക സാധ്യമല്ലെന്ന് മുൻ ശ്ലോകത്തിൽ വിവരിച്ചു. അതുപോലെ വൈദികാചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നവർക്കും ഫലേച്ഛാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെ പോലെ തന്നെ പരമദിവ്യപുരുഷനായ ഭഗവാനെ കാണാൻ കഴിയില്ലെന്ന് ഈ ശ്ലോകത്തിൽ പറയും. കർമ്മികളും ജ്ഞാനികളും അദ്ദേഹത്തെ തിരിച്ചറിയാൻ അയോഗ്യരാണെന്ന് ഈ രണ്ട് ശ്ലോകങ്ങളും പ്രസ്താവിച്ചിരിക്കുന്നു. ശ്രീ രൂപഗോസ്വാമി വിവരിച്ചിട്ടുള്ളതുപോലെ ഊഹാപോഹങ്ങളിൽ നിന്നും ഫലേച്ഛാകർമ്മങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തരായവർക്ക് മാത്രമേ ഭൗതിക മാലിന്യങ്ങൾ കൂടാതെ പരിശുദ്ധമായ ഭക്തി സേവനത്തിൽ മുഴുകുവാൻ കഴിയും. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദി അനാവൃതം. ഒരു വ്യക്തി നിരന്തരം ഭഗവാനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന പക്ഷം ഭഗവാൻ സദാ അവന്റെ മനസ്സിൽ ഉണർന്നിരിക്കുമെന്ന് ആത്മഭാവിത എന്ന വാക്ക് സൂചിപ്പിക്കുന്നു. ഒരു പരിശുദ്ധ ഭക്തൻ എപ്പോഴും ഭഗവാന്റെ പങ്കജപാദങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. സവേ മനകൃഷ്ണ പദാരവിന്ദയോ. ഒരു പരിശുദ്ധ ഭക്തന് ഒരു നിമിഷം പോലും പരമദിവ്യപുരുഷനായ ഭഗവാനെ കുറിച്ചുള്ള വിചാരങ്ങളിൽ മുഴുകാതിരിക്കുവാൻ കഴിയില്ല. ഭഗവാനെ കുറിച്ചുള്ള ഈ നിരന്തര ചിന്തനത്തെ ഭഗവത്ഗീത സതതയുക്താനാം എല്ലായ്പ്പോഴും ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകൽ എന്ന് പറഞ്ഞിരിക്കുന്നു. ഭജതാം പ്രീതിപൂർവകം. സ്നേഹവാത്സല്യങ്ങളോടുകൂടിയുള്ള ഭക്തി സേവനം ഇതാണ്. പരമദിവ്യപുരുഷനായ ഭഗവാൻ ഭക്തന്റെ ഉള്ളിൽ നിന്ന് എപ്പോഴും അവന് ഉപദേശങ്ങൾ നൽകുമെന്നതിനാൽ ഭക്തൻ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെടും. വൈദിക ആചാരങ്ങൾ പോലും ഭൗതിക കർമ്മങ്ങളായേ പരിഗണിക്കപ്പെടുന്നുള്ളൂ. കാരണം അത്തരം കർമ്മങ്ങളാൽ ഒരുവൻ അന്യഗ്രഹങ്ങളിലേക്ക്, ദേവന്മാർ വസിക്കുന്ന ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയേ ചെയ്യുന്നുള്ളൂ എന്ന് ഭഗവത്ഗീത 9:25 ശ്രീകൃഷ്ണ ഭഗവാൻ പറയും. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാർക്കിടയിൽ ജന്മമെടുക്കും. ഭൂതങ്ങളെയും പ്രേതങ്ങളെയും ആരാധിക്കുന്നവർ അത്തരം ജീവികൾക്കിടയിൽ ജനിക്കും. പിതാമഹന്മാരെ ആരാധിക്കുന്നവർ പിതൃക്കൾക്കിടയിലേക്ക് പോകും. എന്നെ ആരാധിക്കുന്നവർ എനിക്കൊപ്പം ജീവിക്കും. ആത്മഭാവിത എന്ന വാക്ക് ഒരു ഭക്തൻ എല്ലായ്പ്പോഴും ബദ്ധാത്മാവുകളെ മോചിപ്പിക്കുന്നതിന് വേണ്ടുന്ന പ്രബോധനങ്ങളിൽ മുഴുകിയിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. 6 ഗോസ്വാമിമാരെ പറ്റി പറഞ്ഞിരിക്കുന്നു. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ. പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തൻ എപ്പോഴും പതീതാത്മാക്കളെ എങ്ങനെ മോചിപ്പിക്കുവാൻ കഴിയുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. പതീതാത്മാക്കളെ ഉയർത്താനുള്ള ഭക്തന്മാരുടെ കാരുണ്യപൂർണമായ പ്രവർത്തനങ്ങളാൽ പ്രചോദിതനാകുന്ന പരമദിവ്യപുരുഷനായ ഭഗവാൻ ജനങ്ങളെ തന്റെ അകാരണമായ കാരുണ്യത്താൽ ഉണർവുള്ളവരാക്കുന്നു. ഒരു ഭക്തൻ മറ്റൊരു ഭക്തനാൽ അനുഗ്രഹിക്കപ്പെടുന്ന വർഷം അവൻ കർമ്മകാണ്ഡ ജ്ഞാനകാണ്ഡ പ്രവൃത്തികളിൽ നിന്നും സ്വതന്ത്രനായി തീരും. ബ്രഹ്മസമിതിയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ വേദേഷു ദുർലഭം. പരമദിവ്യപുരുഷനായ ഭഗവാനെ കർമ്മകാണ്ഡത്തിലൂടെയും ജ്ഞാനകാണ്ഡത്തിലൂടെയും സാക്ഷാത്കരിക്കാനാവില്ല. അദുർലഭമാത്മഭക്തു. ആത്മാർത്ഥതയുള്ള ഭക്തന് മാത്രമേ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയൂ. ഭൗതിക ലോകം, ലൗകിക പ്രപഞ്ചം പരമദിവ്യപുരുഷനായ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്.
ജീവസത്തകൾ ആസ്വദിക്കുവാൻ വരുന്നു. വൈദികാനുശാസ്ത്രങ്ങൾ വ്യത്യസ്ത ക്രമീകൃത തത്വങ്ങളാൽ അവരെ നയിക്കുന്നു. ബുദ്ധിയുള്ള മനുഷ്യർ ഈ ഉപദേശങ്ങളുടെ പ്രയോജനം നേടുന്നു. അപ്രകാരം അവർ ശല്യങ്ങൾ കൂടാതെ ഭൗതിക ജീവിതം ആസ്വദിക്കുന്നു. ഇത് വാസ്തവത്തിൽ മായയാണ്. ഒരുവനെ അവന്റെ സ്വന്തം പ്രയത്നത്താൽ ഈ മായയിൽ നിന്നും പുറത്തു കടക്കുക ദുഷ്കരമാണ്. സാധാരണ ജനങ്ങൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും അല്പമൊരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാലുടൻ വേദങ്ങളിൽ നിർദ്ദേശിച്ചുള്ള ആചാരങ്ങളെ ആകൃഷ്ടരാവുകയും ചെയ്യുന്നു. ഒരുവൻ പക്ഷേ ഈ ആചാരാനുഷ്ഠാനങ്ങളാൽ മനസ്സ് മടുക്കുമ്പോൾ വീണ്ടും ഭൗതിക കർമ്മങ്ങളിലേക്ക് വരുന്നു. ഇതുകൊണ്ടാണ് വൈദിക ആചാരങ്ങൾ പിന്തുടരുന്നവരും ഭൗതിക കർമ്മങ്ങളിൽ മുഴുകുന്നവരും ബദ്ധജീവിതത്തിൽ കുരുങ്ങുന്നത്. കൃഷ്ണന്റെയും ഗുരുവിന്റെയും കൃപ കൊണ്ട് മാത്രമേ ഈ ആളുകൾക്ക് ഭക്തിയുത സേവനത്തിന്റെ വിത്ത് ലഭിക്കുകയുള്ളൂ. ചൈതന്യ ചരിതാമത്തിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാബീഷ്. ഒരു വ്യക്തി ഭക്തിയുത സേവനത്തിൽ മുഴുകിയാൽ പിന്നീട് ഒരിക്കലും ഭൗതിക കർമ്മങ്ങളാൽ ആകർഷിക്കപ്പെടില്ല. ഒരു മനുഷ്യൻ അനവധി സ്ഥാനമാനങ്ങളാൽ മൂടപ്പെടുമ്പോൾ അവന് ഭക്തിയുത സേവനത്തിൽ മുഴുകാൻ കഴിയില്ല. അവൻ അത്തരം പദവികളുടെ കർമ്മങ്ങളിൽ നിന്നും സ്വതന്ത്രനായി സർവോപാധി വിനിർമുക്തം പരിശുദ്ധമായ ഇന്ദ്രിയങ്ങളാൽ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനെ ആരാധിക്കുന്നതിന് വേണ്ടി സ്വയം പരിശുദ്ധനാകും. ഋഷികേണ ഋഷികേശ സേവനം ഭക്തി രുച്ചതി. പരിശുദ്ധമായ ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ സേവിക്കുന്നതിനെയാണ് ഭക്തിയോഗം അഥവാ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ആത്മാർത്ഥതയുള്ള ഭക്തൻ എപ്പോഴും അവന്റെ ഹൃദയത്തിനുള്ളിൽ കുടികൊള്ളുന്ന പരമാത്മാവിന്റെ സഹായം ലഭിക്കും. ഭഗവത്ഗീത 10:10 ശ്രീകൃഷ്ണ ഭഗവാൻ ഉറപ്പാക്കുന്നത് പോലെ തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. എന്നോട് നിരന്തര ഭക്തിയുള്ളവർക്കും എന്നെ നിരന്തരം ഭക്തിപൂർവ്വം ആരാധിക്കുന്നവർക്കും എന്നെ പ്രാപിക്കുവാനുള്ള അറിവ് ഞാൻ നൽകും. ആര് പറയുന്നത്? ഭഗവാൻ പറയും. ഭൗതിക ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രരാകുന്ന തലം ഇതാണ്. ആ സമയത്ത് ഭക്തൻ മറ്റൊരു ഭക്തനോട് സൗഹൃദത്തിലാവുകയും അവന്റെ ഭൗതിക കർമ്മങ്ങൾ പരിപൂർണമായി അവസാനിപ്പിക്കുകയും ചെയ്യും. ആ സമയം അവൻ ഭഗവാന്റെ അനുഗ്രഹം നേടുകയും വർണ്ണാശ്രമ ധർമ്മത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഭൗതിക സംസ്കാരത്തിലുള്ള അവന്റെ വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യും. മനുഷ്യ സംസ്കാരത്തിലെ ഏറ്റവും ഉന്നത സമ്പ്രദായമായ വർണ്ണാശ്രമ ധർമ്മത്തിൽ നിന്നും ഒരുവൻ സ്വതന്ത്രനാകുന്നതിനെ പറ്റി ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഒരുവനെ അവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശാശ്വത സേവകൻ എന്ന പദവിയിലാണെന്ന് സ്വയം അനുഭവം. ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം സ്വീകരിച്ച അതേ പദവി രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ നിന്നുള്ള ശ്ലോകം അല്ലെ. നമ്മൾ നേരത്തെ ഇത് ജഗന്നാഥ ഭഗവാന്റെ രഥയാത്ര നടക്കുമ്പോൾ ജഗന്നാഥ ഭഗവാന്റെ മുന്നില് ശ്രീ ചൈതന്യ മഹാപ്രഭു ചൊല്ലിയിട്ടുള്ള 4 ശ്ലോകങ്ങളിൽ ഒരു ശ്ലോകമാണിത് അല്ലെ. നാഹം വിപ്രോ നജ നരപതിർ നാഭി വൈശ്യോ ന ശൂദ്രോ നാഹം വർണ്ണീ നജ ഗൃഹപതിർ നോ വനസ്തോ യതിർവാ ഹിന്ദു പ്രോദ്യാനിഖിലാ പരമാനന്ദ പൂർണാമൃതാബ്ദേ ഗോപീ ഭർതൃപദ കമലയോർ ദാസദാസാനുദാസഃ. നാഹം വിപ്രോ നജ നരപതിർ നാഭി വൈശ്യോ ന ശൂദ്രോ നാഹം വർണ്ണീ നജ ഗൃഹപതിർ നോ വനസ്തോ യതിർവാ ഹിന്ദു പ്രോദ്യാനിഖിലാ പരമാനന്ദ പൂർണാമൃതാബ്ദേർ ഗോപീ ഭർതൃപദ കമലയോർ ദാസദാസാനുദാസഃ. പദ്യാവലിയിലെ 63ാമത്തെ ശ്ലോകം. ഞാനൊരു ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ അല്ല. ഞാനൊരു ബ്രഹ്മചാരിയോ വാനപ്രസ്ഥനോ സന്യാസിയോ അല്ല. എന്താണ് ഞാൻ? ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവകന്റെ സേവകനാണ്. അതീന്ദ്രിയ തലത്തിലുള്ള ഉയർച്ചയുടെ പരിപൂർണത എന്ന ഈ തീർപ്പിലെത്താൻ ഗുരുശിഷ്യ പാരമ്പര്യത്തിലൂടെ ഒരുവന് സാധ്യമാണ്. ഓക്കെ, കുറച്ച് പേര് ശ്ലോകം ചൊല്ലാണ്ട് അല്ലെ. 47ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമ്മസു ബർഷിഷ്മാൻ അജ്ഞാനാത് അർത്ഥ കാശിഷു മാർത്തദൃഷ്ടിം ശ്രോത്ര
മാർത്തദൃഷ്ടിം കൃതാ ശ്രോത്ര സ്പർശിസ്വ അസ്പൃഷ്ട വസ്തുസു തസ്മാത് കർമാസു വർഹിഷ്മാൻ അജ്ഞാനാർത്ഥകാശിഷു മാർത്തദൃഷ്ടിം കൃതാ ശ്രോത്ര സ്പർശിഷ്വ സ്പൃഷ്ടവസ്തുഷു തസ്മാത് കർമാസു ബർഹിഷ്മൻ അജ്ഞാനാർത്ഥകാശിഷു മാർത്തദൃഷ്ടിം കൃതാ ശ്രോത്ര സ്പർശസ് അസ്പൃഷ്ടവസ്തുസു നേരത്തെ ചൊല്ലാൻ ബാക്കി വെച്ചു. ശോഭ പ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമാസു ബർഹിഷ്മൻ അജ്ഞാനാദർത്ഥകാശിഷു അർത്ഥദൃഷ്ടിം കൃതാ സ്തോത്ര സ്പർശിഷ്വ സ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ കൃഷ്ണവാണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമാസു ബർഹിഷ്മൻ അജ്ഞാനാത് അർത്ഥകാശിഷു മാ അർത്ഥദൃഷ്ടിം കൃതാ ശ്രോത്ര സ്പർശിഷു അസ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമാസു ബർഹിഷ്മൻ അജ്ഞാനാദർത്ഥകാശിഷു അർത്ഥദൃഷ്ടിം കൃതാ ശ്രോത്ര സ്പർശിഷ്വ സ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമാസു ബർഹിഷ്മൻ അജ്ഞാനാദർത്ഥകാശിഷു അർത്ഥദൃഷ്ടിം കൃതാ ശ്രോത്ര സ്പർശിഷ്വ സ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രൂപകൃഷ്ണകാന്ത ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമാസു ബഹിഷ്മൻ അജ്ഞാനാദർത്ഥകാശിഷു മാർത്താദൃഷ്ടിം കൃതാ ശ്രോത്ര സ്പർശിഷ്വ സ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ സുധീർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമ്മസു ബർഹിഷ്മൻ അജ്ഞാനാർത്ഥകാശിഷു മർത്തദൃഷ്ടിം കൃതാ ശ്രോത്ര സ്പർശിഷ്വ സ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമ്മസു ബാഹിഷ്മൻ അജ്ഞാനാദർത്ഥകാശിഷു മാർത്തദൃഷ്ടിം കൃതാ ശ്രോത്രം സ്പർശിഷ്വാദഷ്ട അസ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇത്ര കൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമാസു ബർഹിഷ്മൻ അജ്ഞാനാദർത്ഥകാശിഷു മാർത്തദൃഷ്ടിം കൃതാ ശ്രോത സ്പർശിഷ്വ സ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് കർമാസു ബർഹിഷ്മൻ അജ്ഞാനാദർത്ഥകാശിഷു മാർത്തദൃഷ്ടിം കൃതാ ശ്രോത സ്പർശിഷ്വ സ്പൃഷ്ടവസ്തുഷു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
തസ്മാത് അതിനാൽ കർമ്മസു ഫലേച്ഛകർമ്മങ്ങളിൽ ബർഹിഷ്മൻ അല്ലയോ പ്രാചീന രാജാവേ അജ്ഞാനാത് അജ്ഞാനത്തിൽ നിന്നും അർത്ഥകാശിഷു ഫലേച്ഛകർമ്മത്തിന്റെ തിളക്കമുള്ള ഫലത്തിൽ ഒരിക്കലും അർത്ഥദൃഷ്ടിയും ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പരിഗണിക്കുക. കൃത ചെയ്യുക ശ്രോതസ്പർശിഷു കാതിന് സന്തോഷം പകരുന്ന അസ്പൃഷ്ട സ്പർശിക്കാതെ വസ്തുഷു യഥാർത്ഥ താല്പര്യം. കീർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ. പ്രിയപ്പെട്ട ബർഷ്മൻ രാജാവെ, ആത്മസംതൃപ്തിക്കുള്ള യഥാർത്ഥ ഉപാധി എന്ന് തോന്നിച്ചേക്കാവുന്നതും കാതിന് ഇമ്പം പകരുന്നതുമായ വൈദിക ആചാരങ്ങളും ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങളും അജ്ഞത മൂലം നീ സ്വീകരിക്കരുത്. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായി നീ ഒരിക്കലും അവയെ കണക്കാക്കരുത്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ. ഭഗവത്ഗീത 2:42-43 പറയുന്നു, യാ ഇമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യാത് അസ്തീതി വാദിനഃ കാമാത്മനാ സർഗപരാഃ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗേശ്വര്യാഗതിം പ്രതി. സ്വർഗീയ ഗൃഹങ്ങളിലേക്കുള്ള ഉയർച്ച, ശ്രേഷ്ഠജന്മം, അധികാരം മുതലായവയ്ക്ക് വേണ്ടിയുള്ള വിവിധ ഫലേച്ഛ കർമ്മങ്ങൾ ശുപാർശ ചെയ്യുന്ന അലങ്കാര ബഹുലങ്ങളായ വേദവാക്യങ്ങളിൽ അല്പജ്ഞാനികൾ ആസക്തരാകുന്നു. ഇന്ദ്രിയാസ്വാദനവും ഐശ്വര്യപൂർണമായ ജീവിതവും കാക്ഷിക്കുന്ന അവർ അവയേക്കാൾ ശ്രേഷ്ഠമായി ഒന്നുമില്ലെന്ന് പറയുന്നു. ജനങ്ങൾ പൊതുവെ വേദങ്ങൾ അനുവദിച്ചിട്ടുള്ള ഫലപ്രതീക്ഷ പ്രവൃത്തികളോട് ആകർഷണമുള്ളവരാണ്. ബർഹിഷ്മൻ രാജാവ് അനുഷ്ഠിച്ചതുപോലുള്ള മഹായാഗങ്ങൾ നടത്തി സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ ഒരുവൻ ആഗ്രഹിച്ചേക്കാം. ബർഹിഷ്മൻ രാജാവിന്റെ അത്തരം ഫലേച്ഛ കർമ്മങ്ങൾ അവസാനിപ്പിക്കുവാനാണ് നാരദമുനി ആഗ്രഹിക്കുന്നത്. അതിനാൽ അദ്ദേഹം അവനോട് നേരിട്ട് പറയുന്നു, അത്തരം താൽക്കാലിക നേട്ടങ്ങളിൽ തൽപരനാകരുത്. ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങൾ ശാസ്ത്രത്തിന്റെ സാങ്കേതികതകൾ ഉപയോഗിച്ച് ചൂഷണം ചെയ്യുന്നതിൽ അതീവ തൽപരരാണ് ആധുനിക കാലത്ത് ജനങ്ങൾ. തീർച്ചയായും ഇത് പുരോഗമനമായി പരിഗണിച്ചിട്ടുണ്ട്. എങ്ങനെ തന്നെ ആയാലും ഇത് കേൾക്കാൻ സുഖപ്രദമാണെന്നല്ലാതെ യഥാർത്ഥ പുരോഗമനമല്ല. അത്തരം യേശുകെട്ടപ്പെട്ട സമ്പ്രദായങ്ങളിലൂടെ പുരോഗതി നേടുന്നുണ്ടെങ്കിലും നാം നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നു. അതിനാൽ ഭക്തിവിനോദ ഠാക്കൂർ പറയുന്നു, ജഡവിദ്യ യഥാ മായരവൈഭവ ത്വമരവചനേ ബാധഃ. ഭൗതിക പഠനങ്ങൾ മായയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കാന്തി മാത്രമാണ്. അത് ആത്മീയ പുരോഗതിക്ക് തടസ്സമാണ്. ഈ ലോകത്തിലും ഇതര ലോകങ്ങളിലും അനുഭവിക്കുന്ന താൽക്കാലിക സുഖങ്ങളെല്ലാം മായയായി ഗണിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അവയൊന്നും ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെ സ്പർശിക്കുന്നില്ല. ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുകയാണ് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ചുള്ള അജ്ഞത ജനങ്ങളെ വർദ്ധിച്ച തോതിൽ ഭൗതിക പ്രവൃത്തികളിലേക്കോ ആചാരപരമായ കർമ്മങ്ങളിലേക്കോ നയിക്കും. ബർഹിഷ്മൻ രാജാവിനോട് അത്തരം കർമ്മങ്ങളിൽ ആകൃഷ്ടനാകരുതെന്ന് ഇവിടെ അഭ്യർത്ഥിക്കുന്നു. യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയാണ് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് വേദങ്ങളിൽ പ്രസ്താവിച്ചു. ഇന്ത്യൻ ജനതയുടെ ഒരു വിഭാഗമായ ആര്യ സാമാജികർ എന്നറിയപ്പെടുന്നവർ വേദങ്ങളിലെ യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുന്നു. എങ്ങനെ തന്നെ ആയാലും അത്തരം യജ്ഞങ്ങൾ മായാബദ്ധങ്ങളാണെന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരം അഥവാ കൃഷ്ണാബോധ സാക്ഷാത്കാരം ആയിരിക്കണം. വൈദിക ആചാരങ്ങൾ തീർച്ചയായും വളരെ വർണ്ണശബളങ്ങളും ശ്രവണസുന്ദരങ്ങളും ആണെങ്കിലും അവ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യപ്രാപ്തിക്ക് ഉതകില്ല. ശ്രീ പ്രഭുപാദ് കി ജയ്. നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സംലോകം നാവിദുസ്തേവൈ യത്ര ദേവോ ജനാർദ്ദനഃ ആഹുർധൂമ്രധിയോ വേദം സകർമ്മ കമദിദ്ദിതഃ. സംലോകം നവിദുസ്തേവൈ യത്ര ദേവോ ജനാർദ്ദനഃ ആഹുർധൂമദ്രിയോ വേദം സകർമ്മ കമദിദ്ദിതഃ. ബുദ്ധി കുറഞ്ഞ ആളുകൾ
വൈദിക ആചാരാനുഷ്ഠാനങ്ങളെ എല്ലാമായി സ്വീകരിക്കും. ഒരുവനെ അവന്റെ സ്വന്തം ഭവനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വസിക്കുന്ന ഭവനം തിരിച്ചറിയിക്കുകയാണ് എന്നതാണ് വേദങ്ങളുടെ ലക്ഷ്യമെന്ന് അവർക്കറിയാം. അവരുടെ യഥാർത്ഥ ഭവനം തിരിച്ചറിയാൻ താല്പര്യമില്ലാതെ അവർ അന്യഭവനങ്ങൾ അന്വേഷിച്ച് അലയുന്നു. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുക എന്നായതിരിക്കണം തങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് ജനങ്ങൾക്ക് പൊതുവേ അറിവില്ല. ആധ്യാത്മിക ലോകത്തിലെ തങ്ങളുടെ യഥാർത്ഥ ഭവനം ഏതെന്നും അവർക്കറിയില്ല. ആധ്യാത്മിക ലോകത്തിൽ അനവധി വൈകുണ്ഠങ്ങളുണ്ട്. കൃഷ്ണലോകം ഗോലോക വൃന്ദാവനമാണ് ഏറ്റവും ഉന്നതമായ വൈകുണ്ഠഗ്രഹം. മാനവ സംസ്കാരത്തിന് പുരോഗതിയുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും വൈകുണ്ഠത്തിൽ ലോകത്തെക്കുറിച്ച്, ആധ്യാത്മിക ലോകത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഇന്ന് അന്യഗ്രഹങ്ങളിലേക്ക് പോകാൻ മനുഷ്യൻ തിരക്കിട്ട് ശ്രമങ്ങൾ നടത്തും. പക്ഷെ ഏറ്റവും ഉന്നത ഗ്രഹമായ ബ്രഹ്മലോകത്തിൽ എത്തിയാൽ പോലും ഈ ഗ്രഹത്തിലേക്ക് വീണ്ടും തിരിച്ചു വരണമെന്ന് അവർക്കറിയില്ല. ഭഗവത്ഗീത 8:16 ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ ബ്രഹ്മഭുവനാർലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തിൽ ഏറ്റവും ഉന്നതമായ ഗ്രഹം മുതൽ ഏറ്റവും താഴെയുള്ളത് വരെയുള്ള എല്ലായിടവും ജനന മരണങ്ങൾ ആവർത്തിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. പക്ഷേ എന്റെ ലോകം പ്രാപിക്കുന്ന ഒരുവനെ, അല്ലയോ കുന്തിപുത്ര, പിന്നീട് ഒരിക്കലും ജന്മമെടുക്കേണ്ടത് ഇല്ല. ഒരുവൻ ഏറ്റവും ഉന്നത ഗ്രഹത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞാൽ പോലും അവന്റെ പുണ്യപ്രവൃത്തികളുടെ ഫലം അവസാനിക്കുമ്പോൾ മടങ്ങി വരണം. ശൂന്യാകാശ വാഹനങ്ങൾക്ക് ആകാശത്തിൽ വളരെ ഉയരങ്ങളിൽ പോകാൻ കഴിഞ്ഞേക്കാമെങ്കിലും അവയിലെ ഇന്ധനം തീർന്നാലുടൻ അവയ്ക്ക് ഭൂമിയിലേക്ക് വന്നേ തീരൂ. വ്യാമോഹം മൂലമാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനുള്ള ശ്രമമാണ്. മനുഷ്യ ജീവിതം വളരെ വിലപ്പെട്ടതാണ്. അത് അന്യഗ്രഹങ്ങളിലേക്ക് വൃഥാ സഞ്ചാരം ചെയ്ത് പാഴാക്കരുത്. ഒരുവന് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ മതിയായ ബുദ്ധി ഉണ്ടാകണം. ആധ്യാത്മിക ഗ്രഹങ്ങളെ കുറിച്ച്, പ്രത്യേകിച്ചും ഗോലോക വൃന്ദാവന ഗ്രഹത്തെക്കുറിച്ച് അറിയാനും അവിടേക്ക് പോകാൻ ശ്രവണത്തിൽ നിന്ന് ആരംഭിക്കുന്ന ശ്രവണം, കീർത്തനവും വിഷ്ണു സ്മരണം, ശ്രവണത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഭക്തിയുത സേവന കല അഭ്യസിക്കാനും താല്പര്യമുണ്ടാകണം. ഇതും ശ്രീമദ് ഭാഗവതം 12:3-51 സ്ഥിരീകരിച്ചു. കലേർദോഷനിധേ രാജൻ അസ്തിയേകോ മഹാൻ ഗുണഃ കീർത്തനായവ കൃഷ്ണസ്യ മുക്തസംഗഃ പരം വ്രജേ. കലോർദോഷനിധേ രാജൻ അസ്തിയേകോ മഹാഗുണഃ കീർത്തനായവ കൃഷ്ണസ്യ മുക്തസംഗം പരം വ്രജേ. ഒരുവന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ മാത്രം പരമോന്നത ഗ്രഹത്തിലേക്ക് പോകാൻ കഴിയും. പരം വ്രജേത് ഈ യുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേകം ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. കലോർ ദോഷ നിധേ. ഒരുവൻ എല്ലാ ഭൗതിക മാലിന്യങ്ങളും ഒഴിവാക്കി ശുദ്ധനാകാനും ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനുമുള്ള ഈ യുഗത്തിലെ വിശേഷാൽ അനുഗ്രഹമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ഇക്കാര്യത്തിൽ ഒരു സംശയമില്ല. നോക്ക് 49-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആസ്തീര്യദർഭേ പ്രാഗഗ്രൈ കാർസന്യേനാശിതിമണ്ഡലം സ്തബ്ധോ ബൃഹദ്വദാംനാനി കർമ്മനാവശിയത് പരം തത്കർമ്മ ഹരിദോഷം യസാവിദ്യാ തന്മതിര്യയാ. ആസ്തീര്യദർഭേ പ്രാഗഗ്രൈ കാർസന്യേനാശിതിമണ്ഡലം സ്തബ്ധോ ബൃഹദ്വദാത്മനാനി കർമ്മനാവശിയത് പരം തത്കർമ്മ ഹരിദോഷം യസ്സാ വിദ്യാ തന്മതിര്യയാ. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ലോകം മുഴുവൻ കൂർത്ത അഗ്രങ്ങളുള്ള കുശപ്പുലിനാൽ മൂടി അതിന്റെ ശക്തിയിൽ നീ അഹങ്കാരിയായി. എന്തുകൊണ്ടെന്നാൽ നീ യജ്ഞങ്ങളിൽ വിവിധ തരം മൃഗങ്ങളെ വധിച്ചിട്ടുണ്ട്. നിന്റെ വിഡ്ഢിത്തം നിമിത്തം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാനുള്ള ഏകമാർഗം ഭക്തിയുത സേവനമാണെന്ന് നിനക്കറിയില്ല. ഈ സത്യം നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നിന്റെ കർമ്മങ്ങളെല്ലാം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാൻ മാത്രമായിരിക്കണം. നമ്മുടെ വിദ്യാഭ്യാസം അത്തരത്തിലായാൽ
നമുക്ക് കൃഷ്ണാബോധത്തിലേക്ക് ഉയരാൻ കഴിയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. യജ്ഞങ്ങളിൽ ധാരാളം മൃഗങ്ങളെ കൊന്നതിന് ഈ ശ്ലോകത്തിൽ നാരദ മഹർഷി രാജാവിനെ പ്രത്യക്ഷത്തിൽ വിമർശിക്കുന്നു. ധാരാളം യാഗങ്ങൾ നടത്തിയതിനാൽ താൻ മഹാനാണെന്ന് രാജാവ് സ്വയം ചിന്തിക്കുന്നു. പക്ഷേ യജ്ഞങ്ങളിൽ നടത്തിയ മൃഗവധം അവന്റെ ദുരഭിമാനം ഊതിപ്പെരുപ്പിക്കുവാനേ ഉപകരിച്ചുള്ളെന്ന് നാരദമുനി അവനെ നേരിട്ട് കുറ്റപ്പെടുത്തി. യഥാർത്ഥത്തിൽ കൃഷ്ണാബോധത്തിലേക്ക് നയിക്കപ്പെടാത്ത എന്തു പ്രവൃത്തിയും പാപപ്രവൃത്തിയാണ്. കൃഷ്ണനെ അറിയുന്നതിലേക്ക് നയിക്കപ്പെടാത്ത ഏത് വിദ്യാഭ്യാസവും തെറ്റായ വിദ്യാഭ്യാസമാണ്. കൃഷ്ണാബോധം നഷ്ടപ്പെടുന്ന പക്ഷം ഒരുവന്റെ ഏത് കർമ്മവും പഠിപ്പും മിഥ്യയാകും. പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം വങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാനി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ. ഗുരുരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. നേരത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞു അല്ലെ, പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ഒരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. നാരദമുനി പറഞ്ഞു, എനിക്കോ മറ്റുള്ള ദേവന്മാർക്കോ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല അല്ലെ. അപ്പോഴും നിസ്സാരരായിട്ടുള്ള ബദ്ധജീവാത്മാക്കളുടെ കാര്യം പറയാനായിട്ട് അല്ലെ. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ കാരുണ്യം നേടാനും ഒക്കെ സാധിക്കും. ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്, ഒരു വ്യക്തി ഭക്തിയുടെ സേവനത്തിൽ മുഴുകുമ്പോൾ ഭഗവാൻ തന്റെ അകാരണമായ കാരുണ്യത്താൽ അവനെ അനുഗ്രഹിക്കും. ആ സമയത്ത് ഉണർത്തപ്പെടുന്ന ഭക്തൻ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും വേദങ്ങളിൽ പരാമർശിച്ചുള്ള ആചാരപരമായ അനുഷ്ഠാനങ്ങളും വർജിക്കും. നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ ഗുരു ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് പറയുന്നു, നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ചുമതല കടമ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ ഒരു നിമിഷം പോലും പിന്നീട് നമ്മൾ വെറുതെ സമയം പാഴാക്കി കളയരുത്. ഉടനെ തന്നെ സീരിയസ് ആയിട്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെടണം. നമ്മൾ എത്രയോ ജന്മങ്ങള് അജ്ഞത മൂലം അലഞ്ഞു തിരിയുകയുണ്ടായി അല്ലെ. നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം ലഭിക്കുന്നു. എന്നാൽ ശ്രീല പ്രഭുപാദരുടെയൊക്കെ കാരുണ്യം കൊണ്ട്, നമുക്ക് ഗുരുമഹാരാജിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് അല്പമെങ്കിലും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു അല്ലെ. അപ്പോ അങ്ങനെയുള്ള നമ്മളെന്താണ് കൃഷ്ണാബോധത്തിനായിട്ട് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ശ്രീല പ്രഭുപാദരുടെ ഗുരു അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. സോറി. അപ്പൊ എന്താ പറയുന്നത്, നമ്മള് ശ്രീപ്രഭുപാദരുടെ ഗുരു പറയുന്നത്, നമ്മള് പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയാൽ പിന്നീട് ഒരു നിമിഷം പോലും വെറുതെ പാഴാക്കരുത് എന്ന് പറയും. അപ്പോ പിന്നീട് ധാരാളം നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്, കൃഷ്ണാബോധത്തിൽ ആയതിനു ശേഷം അവര് വീണ്ടും കർമ്മികൾ ചെയ്യുന്ന പോലെ പല ധാരാളം മറ്റുള്ള പ്രവൃത്തികളും ചെയ്യും. മറ്റുള്ള ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നു, അങ്ങനെയുള്ള പല പ്രവൃത്തികളൊക്കെ ചെയ്യും. വൃന്ദാവനത്തിൽ തന്നെ അല്ലെ, ഭഗവാന്റെ ദിവ്യധാമാണ് വൃന്ദാവനം അല്ലെ. അവിടെ എത്രമാത്രം നമുക്ക് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുമോ അത്രയും ചെയ്തിട്ടില്ല. എന്നാൽ വൃന്ദാവനത്തിൽ പോലും മറ്റുള്ള സ്ഥലത്ത് നിന്നുള്ള ഭക്തൻ
ഭക്തന്മാർ അവിടെയുള്ളവരെ പോലെ അനുകരിച്ച് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യും. അവര് മറ്റുള്ള ദേവന്മാരെയൊക്കെ ആരാധിക്കും, സൂര്യനെ ആരാധിക്കുന്നു, സൂര്യന് കുറെ പൂജകളൊക്കെ ചെയ്തു. നമ്മള് ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കേണ്ട സമയത്ത് അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ആ സമയത്തൊക്കെ കുറെ മണിക്കൂറുകള് സൂര്യനെ, അത് വ്രജവാസികളെ കണ്ടിട്ട് അവരെ അനുകരിക്കുകയാണ്. വ്രജവാസികൾക്ക് അവർക്ക് അല്ലെ ഭഗവാൻ അവരുടെ ഗോപന്മാർക്ക് അവരുടെ കളിക്കൂട്ടുകാരനാണ് അല്ലെ, ഗോപികമാർക്ക് കളിക്കൂട്ടുകാരനാണ് അല്ലെ. ഇപ്പോ വ്രജവാസികൾക്ക് അവർക്ക് ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുന്നത് ദൈവമല്ല അല്ലെ, അവരുടെ പ്രിയപ്പെട്ട ഒന്നാണ് അല്ലെ. അപ്പൊ അവര് ഭഗവാനായിട്ടല്ല സ്നേഹിക്കുന്നത് കൃഷ്ണനെ അല്ലെ. അതുകൊണ്ട് എന്താണ്, അവര് ഭഗവാനെ സംരക്ഷിക്കണം, കൃഷ്ണനെല്ലാ സംരക്ഷണവും ലഭിക്കണം എന്ന് പറഞ്ഞിട്ട് അവര് സൂര്യനോടും ശിവനോടും വിഷ്ണുവിനോടൊക്കെ പ്രാർത്ഥിക്കുന്നു അല്ലെ. യശോദാ മാതാവ് പോലും എന്റെ ഉണ്ണിക്കണ്ണനെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് നാരായണനോട് പ്രാർത്ഥിക്കും. യശോദാ മാതാവ് വാത്സല്യ ഭാവത്തിൽ അതെന്റെ പുത്രനായിട്ടാണ് അല്ലെ, എന്റെ ഉണ്ണിയായിട്ടാണ് കൃഷ്ണനെ കാണുന്നത്. എന്നാൽ നമ്മൾ ശാസ്ത്രങ്ങളിലൂടെ ശ്രീലപ്രഭുപാദരുടെ നമ്മൾ മനസ്സിലാക്കുന്നു കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാ ദേവന്മാരുടെയും നേതാവാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും നമ്മൾ എന്താണ് ദേവന്മാരെ ആരാധിക്കും. ധാരാളം ആൾക്കാർ വൃന്ദാവനത്തിലൊക്കെ കുറെ ഫോറിനേഴ്സ് ഉണ്ട്, വേറെ ഇന്ത്യക്കാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ രാവിലെ കുറെ സമയം സൂര്യന് വേണ്ടിയിട്ട് പൂജകളൊക്കെ ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നു അല്ലെ. ചില ആൾക്കാരൊക്കെ യമുനയിൽ നിന്ന് ജലമൊക്കെ എടുത്തിട്ട് ശിവനെ അഭിഷേകം ചെയ്യാനൊക്കെ, അതൊക്കെ വ്രജവാസികൾ അനുഷ്ഠിക്കുന്ന. വ്രജവാസികൾക്ക് കൃഷ്ണൻ ഭഗവാനല്ല, എന്നിട്ടും അവര് സ്നേഹിക്കും അല്ലെ. അപ്പോ അത് കണ്ടിട്ട് അനുകരിക്കേണ്ടതായിട്ടില്ല അല്ലെ, ധാരാളം ആൾക്കാർ അങ്ങനെ. അപ്പോ ഇവിടെ പറയുന്നു നമ്മള് പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് പിന്നീട് വീണ്ടും പല തരത്തിലുള്ള പ്രവൃത്തികളിലും ഏർപ്പെട്ടിട്ട് സമയം കളയേണ്ടതായിട്ടില്ല. അപ്പോ അത് ശരിയായ ഒരു കാര്യമല്ല അല്ലെ. ചിലരൊക്കെ പറയും നമുക്ക് കൃഷ്ണനും വേണം, അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇവരും ഉപദേവതമാരൊക്കെ വേണം, ശിവനും ദേവിയും ഇവരൊക്കെ നമുക്ക് വേണം, നമുക്ക് പല കാര്യങ്ങളും നേടാനുണ്ട്, അതിന് അവരൊക്കെ നമുക്ക് വേണം, അവർക്ക് പൂജകൾ ഇതൊക്കെ ചെയ്യണം, അതിന്റെ കൂടെ കൃഷ്ണനും വേണം. അതല്ല അല്ലെ. നമ്മൾ ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കുകയാണെങ്കിൽ എന്താണ്, മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉപേക്ഷിക്കണം എന്നവർ. ഒരു വ്യക്തി ഭക്തിയുടെ സേവനത്തിൽ മുഴുകുമ്പോൾ ഭഗവാൻ തന്റെ അകാരണമായ കാരുണ്യത്താൽ അവനെ അനുഗ്രഹിക്കും. ആ സമയത്ത് ഉണർത്തപ്പെടുന്ന ഭക്തൻ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും വേദങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ആചാരപരമായ അനുഷ്ഠാനങ്ങളും വർദ്ധിക്കും. ജ്ഞാനികൾക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് വിവച്ഛേദിക്കറിയ സാധ്യമല്ലെന്ന് മുൻ ശ്ലോകത്തിൽ വിവരിച്ചു. അതുപോലെ വൈദികാചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നവർക്കും ഫലേച്ഛകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെ പോലെ തന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കാണാൻ കഴിയില്ലെന്ന് ഈ ശ്ലോകത്തിൽ. കർമ്മികളും ജ്ഞാനികളും അദ്ദേഹത്തെ തിരിച്ചറിയാൻ അയോഗ്യരാണെന്ന് ഈ രണ്ട് ശ്ലോകങ്ങളും പ്രസ്താവിച്ചു. ശ്രീ രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നു അല്ലെ, അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദി അനാപത്തം. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ അല്ലെ പരിശുദ്ധമായിട്ടുള്ള ഭക്തിത സേവനങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. ഒരു വ്യക്തി നിരന്തരം ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷം ഭഗവാൻ സദാ അവന്റെ മനസ്സിൽ ഉണർന്നിരിക്കുമെന്ന് ആത്മഭാവിത എന്ന് വാക്കും സൂചിപ്പിക്കുന്നു. ഒരു പരിശുദ്ധ ഭക്തൻ എപ്പോഴും ഭഗവാന്റെ പങ്കജപാദങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. സവൈ മന കൃഷ്ണ പദാരവിന്ദ് വാചാംശ. നേരത്തെ നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ ഭക്തി സേവനത്തെ കുറിച്ച് എപ്പോഴും ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ചിട്ട് ഓർത്തുകൊണ്ടേയിരുന്നു, എപ്പോഴും ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടേയിരുന്നു, എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്തുതിച്ചുകൊണ്ടിരുന്നു. ഒരു പരിശുദ്ധ ഭക്തന് ഒരു നിമിഷം പോലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചുള്ള വിചാരങ്ങളിൽ മുഴുകാതിരിക്കാൻ കഴിയില്ല. ഭഗവാനെ കുറിച്ചുള്ള ഈ നിരന്തര ചിന്തനത്തെ ഭഗവത്ഗീത സതതയുക്താനാം, എല്ലായ്പ്പോഴും ഭഗവത് സേവനങ്ങളിൽ മുഴുകൽ എന്ന് പറഞ്ഞിരിക്കുന്നു. എപ്പോഴും ഭക്തിയുത സേവനങ്ങളിൽ മുഴുകാനാണ്, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുവാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ സാധിക്കുകയും ചെയ്യും അല്ലെ. നമ്മൾ വേണമെങ്കിൽ വിചാരിച്ചാല് സാധിക്കും. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാം, അപ്പോഴൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാനെ കുറിച്ചുള്ള ലെക്ചേഴ്സ് ഒക്കെ കേൾക്കുക അല്ലെ. നമ്മൾ ഭഗവാന് ചെയ്യുമ്പോൾ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാം, ഭഗവാനെ കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം, അങ്ങനെ ധാരാളം കാര്യങ്ങൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കാം അല്ലെ. ഭഗവാൻ തന്നെ പല വഴികളും പറഞ്ഞു, ഓരോരോ വസ്തുക്കൾ കാണുമ്പോൾ
അതിലൊക്കെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ അല്ലെ. ഉയർന്ന വൈഷ്ണവരൊക്കെ അവര് പല പല കാര്യങ്ങൾ കാണുമ്പോൾ എന്താണ് അപ്പോഴൊക്കെ ഭഗവാനെ അല്ലെ. അവര് ഓരോ വസ്തുക്കൾ കാണുമ്പോൾ എന്താണ് അത് ഭഗവാനെ ഓർക്കും അല്ലെ. നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ അല്ലെ രാജാവിന് മയിൽപ്പീലി വിശറി വീശുന്നത് കണ്ടപ്പോൾ കൃഷ്ണനെ ഓർത്ത് അതീന്ദ്രിയ അവസ്ഥയിലായി വൈദ്യർ അല്ലെ. അപ്പൊ അങ്ങനെ ധാരാളം ലീലകൾ അല്ലെ. അവരൊക്കെ എപ്പോഴും എന്ത് കാണുമ്പോഴും അത് ഭഗവാനുമായി ബന്ധപ്പെടുത്തി ഭഗവാനെ കുറിച്ചാണ് ഓർക്കുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് പറയുന്നു, എപ്പോഴും ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകാനായിട്ട്. എല്ലായ്പ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ മുഴുകുക എന്ന് പറഞ്ഞിരിക്കുന്നു. ഭജതാം പ്രീതിപൂർവകം, സ്നേഹവാത്സല്യങ്ങളോടുകൂടിയുള്ള ഭക്തി സേവനം. ഇതാണ് പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാൻ ഭക്തന്റെ ഉള്ളിൽ നിന്നും എപ്പോഴും അവന് ഉപദേശം നൽകുന്നതിനാൽ ഭക്തൻ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെടുന്നത്. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്. എന്താണ് അല്ലെ? പ്രീതിപൂർവകം, ഭജതാം പ്രീതിപൂർവകം, സ്നേഹത്തോടെ ആണ് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത്. എന്താണ്? ഭഗവാൻ നമ്മുടെ കാരുണ്യം കാണിക്കുകയും ചെയ്യും. എല്ലാം സ്നേഹത്തോടെ ചെയ്യാനാണ്. നമ്മള് പത്രം പുഷ്പം പലതും അതിലും പറയുന്നു അല്ലെ, സ്നേഹത്തോടെയും ഭക്തിയോടും നോക്കാനായിട്ട്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തി തദഹം ഭക്തി ഉപഹൃതം അസ്നാമി വേദാത്മന. ഞാൻ സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകുകയാണെങ്കിൽ അത് സ്വീകരിക്കും. അതുപോലെ നമ്മൾ നാമം ജപിക്കുമ്പോഴും ഭജതാം പ്രീതിപൂർവ്വം, സ്നേഹവാത്സ്യങ്ങളോടും ഭജിക്കാനായിട്ട്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട്. വൈദിക ആചാരങ്ങൾ പോലും ഭൗതിക കർമ്മങ്ങളായ പരിഗണിക്കും. കാരണം അത്തരം കർമ്മങ്ങളാൽ ഒരുവൻ അനുഗ്രഹങ്ങളിലേക്ക്, ദേവന്മാർ വസിക്കുന്ന ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. നേരത്തെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ ദേവന്മാരെ ആരാധിക്കുന്നത് അവർക്കിടയിൽ ജനിക്കും, ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നത് അവരുടെ അടുത്തെത്തും അല്ലെ, പിതൃക്കളെ ആരാധിക്കുന്ന പിതൃക്കൾ ലോകത്തിൽ പോകും. എന്നാൽ ഭഗവാനെ ആരാണോ ആരാധിക്കുന്നത് അവർ ഭഗവാനൊപ്പം ജീവിക്കും, ഭഗവാന്റെ കൂടെ ഭക്തി സേവനം. ആത്മഭാവിത എന്ന വാക്ക് ഒരു ഭക്തൻ എല്ലായ്പ്പോഴും ബദ്ധാത്മാവുകളെ മോചിപ്പിക്കുന്നതിന് വേണ്ടുന്ന പ്രബോധനങ്ങളിൽ മുഴുകിയിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. 6 ഗോസ്വാമിമാരെ പറ്റി പറഞ്ഞിരിക്കുന്നു. നാനാശാസ്ത്ര വിചാരണൈകനിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മന്യുശരണ്യേ കരു രാധാ കൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലിഗു വന്ദേ രൂപ സനാതനോരഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഗോസ്വാമിമാരെ കുറിച്ച് നമ്മള് ഗോസ്വാമിമാര് ഗോപാൽ ഭട്ട് ഗോസ്വാമി, തിരുവഭാവദിനം, സനാതന ഗോസ്വാമി തിരുവഭാവദിനം തട്ടിപ്പടുത്ത് കഴിഞ്ഞല്ലേ. അപ്പൊ ഗോസ്വാമിമാരെന്താണ്? പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തൻ എപ്പോഴും പതീതാത്മാക്കളെ എങ്ങനെ മോചിപ്പിക്കുവാൻ കഴിയുമെന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. പതീതാത്മാക്കളെ ഉയർത്താനുള്ള ഭക്തന്മാരുടെ കാരുണ്യമായ പ്രവർത്തനങ്ങളാൽ പ്രചോദിതനാകുന്ന പരമദിവ്യത്വ പുരുഷൻ ഭഗവാൻ ജനങ്ങളെ തന്റെ അകാരണമായ കാരുണ്യത്തിൽ ഉണർവുള്ളവരാക്കും. ഗോസ്വാമിമാരെ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അവര് എല്ലാ കാര്യങ്ങളും ചെയ്തത്. വൃന്ദാവനം ഭഗവാന്റെ ലീലകൾക്ക് ശേഷം അതൊക്കെ ഒരു അജ്ഞാതമായി മൂടപ്പെട്ട നിലയിലായിരുന്നു. ഇന്ന് കാണുന്ന പോലെ എല്ലാം എന്താ പറയാ, അതിലൊക്കെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായ രാധാകുണ്ട്, ശ്യാമകുണ്ടും, ഗോവർദ്ധനവും യമുനയും ഇതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാകാത്ത രീതിയിൽ കാട് മൂടിയിട്ട് എല്ലാം അജ്ഞാതമായിട്ടാണ് ഉണ്ടായത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് ഗോസ്വാമിമാരോട് വൃന്ദാവനത്തിൽ പോവാനും അവിടെയുള്ള ലീലാസ്ഥലങ്ങളൊക്കെ കണ്ടെത്താനും ഒക്കെ പുനരുദ്ധരിക്കാനുമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഗോസ്വാമിമാർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാ മാനവരാശിയുടെയും പ്രയോജനത്തിനായി സനാതന ധർമ്മത്തിന്റെ പ്രമാണങ്ങൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രത്യക്ഷമായി സകല വേദശാസ്ത്രങ്ങളുടെയും സൂക്ഷ്മ പഠനം നടത്തുന്നതിന് പ്രവീണരായി ശ്രീ ഷഡ്ഗോസ്വാമികൾ എന്നറിയപ്പെടുന്നവർ ഞാൻ എന്റെ സദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അവർ അപ്രകാരം 3 ലോകങ്ങളിലെമ്പാടും ആദരിക്കപ്പെടുന്നു. ഗോപീഭാവത്തിൽ അന്തർലീനമായി ശ്രീ രാധാകൃഷ്ണന്റെ അതീന്ദ്രിയ ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവർ ശരണം പ്രാപിക്കപ്പെടാൻ അനുയോജ്യരാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാ കാരുണ്യവും നൽകിയിട്ട് ഗോസ്വാമിമാരെയാണ് ഇവിടെ അയച്ചിട്ടുള്ളത് അല്ലെ. അവരുടെ കീഴിലാണ് പിന്നീട് ആ ഗുരു പരമ്പരയൊക്കെ വരുന്നത് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, ശ്രീല പ്രഭുപാദരുടെ ഗുരു, അദ്ദേഹത്തിന്റെ ഗുരു, അങ്ങനെ
അവരൊക്കെ വരുന്നത് ആ ഗോസ്വാമിമാരുടെ പിന്നീട് ശിക്ഷണത്തിന് കീഴിലാണ് അല്ലെ. നേരത്തെ പറഞ്ഞ ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ ശിക്ഷണത്തിന്, ജീവ ഗോസ്വാമിയുടെ ശിക്ഷണത്തിന് കീഴിലൊക്കെ അവരൊക്കെ ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ എഴുതുകയും അല്ലെ. ആർക്ക് വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെ. മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാ പതിതാത്മാക്കൾക്കും വേണ്ടിയിട്ടാണ് അവര് ജീവിച്ചത് തന്നെ. അവര് ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചത് അല്ലെ. ശ്രീല പ്രഭുപാദരും അതുപോലെ തന്നെയാണ് അല്ലെ. ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളും ദുഃഖിക്കുന്നു, ഈ ജന്മമൃത്യു ജരാവേദന, അവരെയൊക്കെ ഉദ്ധരിക്കുവാനായിട്ടാണ് ശ്രീല പ്രഭുപാദരി അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായത് അല്ലെ, തന്റെ 70-ാമത്തെ വയസ്സിൽ. അപ്പോ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരൊക്കെ എപ്പോഴും പരദുഃഖി, മറ്റുള്ളവരുടെ ദുഃഖത്തിലും പങ്കുകൊള്ളുന്നു, അവരുടെ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. പതിതാത്മാക്കൾ ഉയർത്താനുള്ള ഭക്തന്മാരുടെ കാരുണ്യപൂർണ്ണമായ പ്രവർത്തനങ്ങളെ പ്രചോദിതനാകുന്ന പരമദിവ്യത്വ പുരുഷൻ ഭഗവാൻ ജനങ്ങളെ തന്റെ അകാരണമായ കാരുണ്യത്താൽ ഉണർവുള്ളവരാക്കുന്ന ഒരു ഭക്തൻ മറ്റൊരു ഭക്തനാൽ അനുഗ്രഹിക്കപ്പെടുന്ന വർഷം അവൻ കർമ്മകാണ്ഡ ജ്ഞാനകാണ്ഡ പ്രവൃത്തികളിൽ നിന്നും സ്വതന്ത്രനായിത്തീരും. കർമ്മകാണ്ഡ, ജ്ഞാനകാണ്ഡ എന്നിങ്ങനെ വേദങ്ങൾ ശുപാർശ ചെയ്തു അല്ലെ. അത് പടിപടിയായിട്ട് എല്ലാവർക്കും ഉയർന്നു വരാനായിട്ടുള്ളത്. കർമ്മകാണ്ഡ, പിന്നെ ജ്ഞാനകാണ്ഡ, പിന്നെ ഉപാസനാകാണ്ഡ അല്ലെ. എന്നാൽ എല്ലാവരും കർമ്മകാണ്ഡത്തിൽ തന്നെ നിൽക്കുകയുണ്ടായി. അതിനും ഉപരിയായിട്ട് ജ്ഞാനം നേടുന്നതിനോ അത് കഴിഞ്ഞിട്ട് ഉപാസനാകാണ്ഡം, ആരാധന രീതികളിൽ വരാനോ ഒന്നും അവർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് നാരദമുനി പറഞ്ഞത്, നീ നേരിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം എഴുതിയിട്ടുള്ളത് അല്ലെ. നമ്മൾ നേരത്തെ പഠിക്കും. ബ്രഹ്മസമിതി സ്ഥിരീകരിച്ചുള്ളതുപോലെ വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തി. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ കർമ്മകാണ്ഡത്തിലൂടെയും ജ്ഞാനകാണ്ഡത്തിലൂടെയോ സാക്ഷാത്കരിക്കാനാവില്ല. അദുർലഭം ആത്മഭക്തു. ആത്മാർത്ഥതയുള്ള ഭക്തന് മാത്രമേ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയൂ. ഇതാണ് ധാരാളം വേദങ്ങൾ പഠിച്ചത് കൊണ്ടോ അല്ലെ, വേദജ്ഞാനമുള്ളത് കൊണ്ടോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല, ഭഗവാനെ ലഭ്യമല്ല. എന്നാൽ എന്താ പറയുക? വേദേഷു ദുർലഭം. വേദപണ്ഡിതന്മാർക്ക് ദുർലഭമാണ്. എന്നാലേ അദുർലഭം ആത്മഭക്തു. ആത്മഭക്തൻ, തന്റെ ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ട്. അവർക്ക് ഭഗവാൻ സ്വയം വെളിപ്പെടുത്തി കൊടുക്കും അല്ലെ. പ്രഭുപാദരുടെ അടുത്ത് വലിയ പണ്ഡിതന്മാരൊക്കെ ഒരിക്കലും വരിക, ത്രിവേദികള്, ചതുർവേദികളൊക്കെ 4 വേദങ്ങൾ പഠിച്ച് 3 വേദങ്ങൾ പഠിച്ച് അങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ വരും. ചില പ്രഭുപാദരുമായിട്ട് സംവാദത്തിന് ചില പ്രഭുപാദർ ഒരേ ഒരു ചോദ്യമായിരുന്നു ചോദിച്ചു, ആരാണ് ഭഗവാൻ? അവരപ്പോൾ പറഞ്ഞു, അതങ്ങനെ ഒറ്റ വാക്കിൽ പറയാവുന്ന ഉത്തരമല്ല, അങ്ങനെ അത് ധാരാളം പേരുണ്ട് അതിന്. ശ്രീല പ്രഭുപാദർ, അവിടെ തന്നെ ശ്രീല പ്രഭുപാദരുടെ ഭക്തിയുടെ ഒരു ചെറിയ 4-5 വയസ്സ് പ്രായമുള്ള കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് സരസ്വതി. ആ കുട്ടിയെ വിളിച്ചു ചോദിച്ചു, സരസ്വതി, ആരാണ് ഭഗവാൻ? ആ കുട്ടി പറയുകയുണ്ടായി, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിജ്ഞാനാദിരാധ ഗോവിന്ദ സർവകാരണകാരൻ. കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ, സ്വയം ഭഗവാൻ കൃഷ്ണനാണ് എന്ന് പറയുക. അപ്പൊ ആ 4 വയസ്സുള്ള കുട്ടി ഈ എല്ലാ വേദങ്ങളും പഠിച്ചില്ല അല്ലെ. എന്നാൽ ആ കുട്ടിക്ക് ശരിയായ സ്രോതസ്സിൽ നിന്നുള്ള ജ്ഞാനം ലഭിക്കുകയുണ്ടായി അല്ലെ. അവളുടെ അമ്മ പ്രഭുപാദരുടെ ശിഷ്യയാണ് അല്ലെ. ശ്രീല പ്രഭുപാദര് ശരിയായ ജ്ഞാനം അവൾക്ക് നൽകുകയുണ്ടായി. അവരെ തന്റെ മകൾക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെ ആ കുട്ടിക്കറിയാം, 4 വയസ്സുള്ള കുട്ടിക്ക് അറിയാം ആരാണ് ഭഗവാൻ. കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. എന്നാൽ ഈ വേദങ്ങളൊക്കെ പഠിച്ചിട്ടും അവർക്ക് ഭഗവാൻ ആരാധനയെ കുറിച്ചിട്ട് അറിവില്ല. അതാണ് മറ്റുള്ള ഗ്രന്ഥങ്ങളും ആചാര്യ പരമ്പരയുള്ള ഗ്രന്ഥങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ഭഗവത്ഗീതയായാലും അതിന് 500ഓളം ഭാഷ്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്നത് ഭഗവത്ഗീത യഥാരൂപം അതില് പൂർണ്ണമായിട്ടും പ്രഭുപാദർ വെളിപ്പെടുത്തുന്നു ആരാണ് ഭഗവാൻ എന്ന് അല്ലെ. പല സമ്പ്രദായങ്ങളുമുണ്ട്, പല സംഘടനകളുടെയും ആധ്യാത്മിക സംഘടനകളൊക്കെ ഭഗവത്ഗീതയൊക്കെ അതൊക്കെ പഠിച്ചിട്ടുള്ള ആള് പോലും നമ്മുടെ ക്ലാസ്സിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്. ഞാൻ 30-40 വർഷമായിട്ട് ഇവിടെ ആധ്യാത്മികമായിട്ടുള്ള പ്ലാറ്റ്ഫോമിലാണ്. ഞാൻ ഈ ഭഗവത്ഗീത എഴുതിയിട്ടുള്ള വ്യക്തിയെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. വലിയൊരു പണ്ഡിതനായിട്ടുള്ള വ്യക്തിയാണ്, വലിയൊരു സ്വാമിയാണ്. അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ എനിക്ക് അവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് പരമസത്യത്തെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവ് ലഭിച്ചില്ല. ഇതൊക്കെ ഞാൻ വിചാരിച്ചത് പരമാത്മാവാണ് ഏറ്റവും ഉയർന്നത്, അതിനപ്പുറം വേറെ. എന്നാൽ ശ്രീല പ്രഭുപാദരുടെ ഈ ഗ്രന്ഥം പഠിച്ചപ്പോൾ മനസ്സിലായി കൃഷ്ണനാണ് പരമദിവ്യോത്തമ.
കാര്യമെന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയുണ്ടായി. അല്ലെ, പലരും അത് പറയാൻ മടിക്കുന്ന, എന്നാൽ അദ്ദേഹം പറയുകയുണ്ടായി. വിദേശത്തുള്ള ഒരു ഭക്തനായിരുന്നു. അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ എത്രയോ 30, 45, 40 വർഷങ്ങളോളായി ഈ ഒരു സ്വാമിയുടെ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നു, പ്രഭാഷണമൊക്കെ ചെയ്യുന്നു. എന്നാൽ ഞാൻ ആദ്യമായിട്ടാണ് ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം പഠിച്ചത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്നാണ് പറയുന്നത്. അപ്പോ അതാണ് ശരിയായ സ്രോതസ്സിനെ ആ കുട്ടിക്കറിയാം, എന്നാലേ വേദപണ്ഡിതന്മാർക്ക് പോലും അറിയുന്നില്ല. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപത്തിന് ഇത്രയധികം ഭക്തന്മാരെ ലോകം മുഴുവൻ ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്. അല്ലെ, കൃഷ്ണൻ എന്താണോ പറഞ്ഞത് അത് അതേപോലെ പ്രചരിപ്പിക്കുന്നത്. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് ജയ നിതായ ഗൗരവമാനന്ദേ ഹരേ ആനന്ദകോടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് ജയ നിതായ ഗൗരവമാനന്ദേ ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയം